Hi, hello everyone. Welcome to Team AnReN. RRB Ntpcയുടെ ഗ്രാജുവേറ്റ് ലെവൽ നോട്ടിഫിക്കേഷൻ വന്ന വിവരം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഓരോ ജോബിന്റെയും ജോബ് നേച്ചറിനെ കുറിച്ചിട്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. പ്രധാനമായിട്ടും 4 പോസ്റ്റ് ആണ് ഇതിലേക്ക് വന്നിരിക്കുന്നത്. സോ നമുക്ക് നോക്കാം ഓരോ ജോബിന്റെയും ജോബ് നേച്ചർ എന്തൊക്കെയാണ്. ഫസ്റ്റ് എന്ന് പറയുന്നത് കൊമേഴ്ഷ്യൽ കം ടിക്കറ്റ് ക്ലർക്ക് ആണ്. ഇതിന്റെ ജോബ് നേച്ചർ എന്ന് പറയുന്നത് കസ്റ്റമർ സർവീസ് അല്ലെങ്കിൽ ടിക്കറ്റിംഗ് ആണ് വരുന്നത്. സെക്കൻഡ് എന്ന് പറയുന്നത് അക്കൗണ്ട് ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് ആണ്. ഇതിൽ ക്ലറിക്കലോ അല്ലെങ്കിൽ അക്കൗണ്ട് ഫീൽഡോ ആയിരിക്കും നിങ്ങൾക്ക് ജോബ് നേച്ചർ ഉണ്ടായിരിക്കുക. തേർഡ് എന്ന് പറയുന്നത് ജൂനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് ആണ്. ഇതിൽ ക്ലറിക്കൽ വർക്കോ അല്ലെങ്കിൽ ഓഫീസ് വർക്കോ ആയിരിക്കും നിങ്ങൾക്ക് ഉണ്ടായിരിക്കുക. ഫൈനലി ട്രെയിൻസ് ക്ലർക്ക്, ഇതിൽ നിങ്ങൾക്ക് ട്രെയിൻ ഓപ്പറേഷനോ അല്ലെങ്കിൽ റെക്കോർഡ് വർക്കോ ആയിരിക്കും ഉണ്ടായിരിക്കുക. സോ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളുടെ 4 പോസ്റ്റിൽ വരുന്ന ജോബ് നേച്ചർ എന്ന് പറയുന്നത്. സോ ഇതിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 27/11/2025 വരെയാണ്. ലാസ്റ്റ് ഡേറ്റ് വരെ കാത്തിരിക്കാതെ എല്ലാവരും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായിട്ട് ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.